യെശയ്യാവ് 41:13. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ബൈബിളിൽ ദൈവത്തിൻ്റെ വലങ്കൈ എന്നത് ശക്തിയുടെയും വിജയത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. നാം വീണുപോകാതെ ദൈവം തൻ്റെ ശക്തമായ കരം കൊണ്ട് നമ്മെ താങ്ങിപ്പിടിക്കും. ആ വലം കരം കൊണ്ട് നമ്മുടെ വലങ്കൈ പിടിച്ച് നമ്മോട് പറയുകയാണ്, ഇന്നും ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന്. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും നമ്മൾ ഭയപ്പെട്ടു പോകാറുണ്ട്, ഭ്രമിച്ചു പോകാറുണ്ട്, എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കാറുണ്ട്. പെട്ടെന്ന് നമ്മുടെ ജീവിത പടകിലേക്ക് അടിച്ചു കയറുവാൻ ശ്രമിക്കുന്ന ചില തിരമാലകളുണ്ട്. പടകിനെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് ആർത്തിരമ്പുന്ന തിരയുടെ ലക്ഷ്യം. എന്നാൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് യേശു കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിൻ്റെ വലങ്കൈ പിടിച്ച് നിന്നെ സഹായിക്കും എന്ന്. ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെ നമ്മൾ ദിശ തെറ്റിപ്പോകാതെ നാം പോകേണ്ടുന്ന പാതയിൽ തന്നെ വഴി നടത്തും. യേശു കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ, നമ്മുടെ കൈക്ക് പിടിച്ചിരിക്കുമ്പോൾ, നമ്മെ സഹായിക്കാം എന്ന് പറയുമ്പോൾ നാം ഇനി എന്തിനെ ഭയക്കണം? ആരെ ഭയക്കണം? പ്രപഞ്ചനാഥൻ നമ്മുടെ പിതാവാണ് നമ്മെ വഴി നടത്തുന്നത്. ആവർത്തനം 31:6 ബലവും ധൈര്യവുമുള്ളവർ ആയിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ആരെയാണ് നാം പേടിക്കുന്നത്? ആരാണ് നമ്മെ ഭ്രമിപ്പിക്കാൻ നോക്കുന്നത്? ദാരിദ്ര്യമാണോ? അവിശ്വാസമാണോ? ഭയമാണോ? രോഗമാണോ? നമുക്ക് ഉറച്ച നിലപാടോടെ ഉറക്കെ പറയാം, എൻ്റെ യേശു കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഒന്നിനും എൻ്റെ ആ ബോധ്യത്തെ തകർക്കുവാൻ സാധിക്കില്ല എന്ന്. യോശുവ 1:9 നീ പോകുന്നിടത്തൊക്കെയും നിൻ്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. നാം രോഗത്തിലേക്ക് പോയാലും ദാരിദ്ര്യത്തിലേക്ക് പോയാലും ഒക്കെ നമ്മുടെ കൂടെയുള്ള ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തെ ധൈര്യത്തോടെ നേരിടാം, വിശ്വാസത്തിൽ ഉറപ്പുള്ളവർ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ സഹായത്തിനായി അങ്ങ് സദാ ഞങ്ങളോട് കൂടെയുള്ളതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഗോഡ് ബ്ലെസ് us all.